ഒരു മനുഷ്യന്റെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒരു അവയവമാണ് നാവ് എന്ന് പറയുന്നത്. അള്ളാഹു അതിനെ സൃഷ്ടിച്ച് തന്നെ നോക്കൂ, നിങ്ങൾ മഹാന്മാരായ സൂഫിയത്ത് പറയുന്നുണ്ട്, എവിടെയാ നാവിനെ അള്ളാഹു ഫിറ്റ് ചെയ്തത്? നമ്മുടെ കൈ പുറത്താണ്, നമ്മുടെ തല പുറത്താണ്, നമ്മുടെ കണ്ണ് പുറത്താണ്, നമ്മുടെ മൂക്ക് പുറത്താണ്, നമ്മുടെ കാല് പുറത്താണ്. എല്ലാ മിക്കവാറും അവയവങ്ങളെ പുറത്ത് ഫിറ്റ് ചെയ്തപ്പോൾ നാവെന്ന് പറയുന്ന വളരെ അപകടകാരിയായ അവയവത്തെ അല്ലാഹു സുബ്ഹാനഹു വതആല വായക്കുള്ളിൽ ഫിറ്റ് ചെയ്തു. രണ്ട് ചുണ്ടുകൾക്കാകുന്ന മതിൽക്കെട്ടിനുള്ളിൽ, 32 പല്ലുകളാകുന്ന വലിയ കോട്ടക്കുള്ളിൽ ഒരു ഹിംസ്ര ജന്തുവിനെ അടച്ചു വെച്ചതുപോലെ അല്ലാഹു നമ്മുടെ നാവിനെ ഉള്ളിൽ അടച്ചു വെച്ചിരിക്കുകയാണ്. പുറത്തേക്ക് വിടുമ്പോ ശ്രദ്ധിക്കണം, ലോക്ക് തുറക്കുമ്പോ ചുണ്ടുകളെ തുറക്കുമ്പോ, പല്ലുകളെ അകറ്റുമ്പോ, നാവിനെ പുറത്തേക്ക് വിടുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം ഞാൻ എന്താണ് ഈ പറയുന്നത്. ഇതുകൊണ്ട് ആർക്കെങ്കിലും വിഷമമുണ്ടാകുമോ? ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ? ആരുടെയെങ്കിലും ഇജ്ജത്തിനെ ബാധിക്കുമോ? ആർക്കെങ്കിലും മാനഹാനി വരുമോ? ആലോചിച്ച് വേണം നാവിനെ ഉപയോഗപ്പെടുത്താൻ എന്നതിലേക്കുള്ള സൂചനയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നാവിനെ ഉള്ളിൽ അടക്കം ചെയ്തത് എന്ന് മഹാന്മാരായ സൂഫിയത്ത് പറയുകയാണ്. ആ നാവിനെ പലപ്പോഴും നമ്മൾ ആവശ്യമില്ലാതെ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ഉപദേശിക്കുകയല്ല, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. നാവുകളെ നമ്മൾ കഴിവിന്റെ പരമാവധി സൂക്ഷിക്കുക. ഗൈബത്തുകളിൽ നിന്ന്, നമീമത്തുകളിൽ നിന്ന്, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളുടെ ചൈതന്യമൊന്നും വേണ്ടതുപോലെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കാത്തത്, ആസ്വദിക്കാൻ സാധിക്കാത്തത് നമ്മുടെ ഗൈബത്തുകൊണ്ടാണ്, നമീമത്തുകൊണ്ടാണ്. വല്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ മഹാന്മാരായ അള്ളാഹുവിന്റെ അമ്പിയാക്കളും അള്ളാഹുവിന്റെ ഔലിയാക്കളും സ്വാലിഹീങ്ങളും അവർ ലോകത്ത് വിജയം വരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു? നാവിനെ സൂക്ഷിച്ചതായിരുന്നു. നാവിനെ സൂക്ഷിക്കാത്ത ഒരാളും വലിയായിട്ടില്ല, നാവിനെ സൂക്ഷിക്കാത്ത ഒരാളും ആരിഫായിട്ടില്ല, നാവിനെ സൂക്ഷിക്കാത്ത ഒരാളും ലോകത്ത് സ്വാലിഹായിട്ടില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നമുക്ക് ഒരുപാട് സാഹചര്യങ്ങൾ വരും. നമ്മൾ കുടുംബത്തിൽ ജീവിക്കുന്നവരാണ്, അമ്മായിയമ്മയെ കുറ്റം പറയേണ്ടി വരികയാണ്, അമ്മോശനെ കുറ്റം പറയേണ്ടി വരികയാണ്, നാത്തൂമാരെ കുറ്റം പറയേണ്ടി വരികയാണ് അല്ലേ, അതുപോലെ അയൽവാസികളെ കുറ്റം പറയേണ്ടി വരികയാണ്. ഇത് റബ്ബിന്റെ പരീക്ഷണമാണ്, ഇത് റബ്ബിന്റെ വലിയ പരീക്ഷണമാണ്. ഇത്തരം കുടുംബ ബന്ധങ്ങളിൽ കഴിയുമ്പോൾ പോലും സൂക്ഷ്മത പാലിച്ചുകൊണ്ട്, നാവിനെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ വിലായത്തിന്റെ പദവിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഉയർത്തും. അതാണ് ഔലിയാന്റെ ചരിത്രം പഠിപ്പിക്കുന്നത്. മഹാനായ ഷെയ്ഖ് റിഫാഇ തങ്ങൾ വലിയ കറാമത്ത് കാണിച്ച മഹാനാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. മഹാനായ ഷെയ്ഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വലിയ കറാമത്തുകൾ കാണിച്ച മഹാന, ലോകത്ത് അപൂർവം കറാമത്തുകൾ അഥവാ വളരെ വിചിത്രമായ ചില കറാമത്തുകൾ കാണിച്ച മഹാനാണ് മഹാനായ ഷെയ്ഖ് റിഫാഇ തങ്ങൾ. ഹബീബായ നബി തങ്ങളുടെ കരങ്ങളെ, ഖബറിൽ നിന്ന് ഉയർന്നു വന്ന കരങ്ങളെ ചുംബിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനായ ഷെയ്ഖ് റിഫാഇ തങ്ങൾ, അത് റിഫാഇ തങ്ങൾക്ക് മാത്രമാണ് ആ കറാമത്തുണ്ടായത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഷെയ്ഖ് റിഫാഇ തങ്ങളെ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ പലപ്പോഴും നാവുകൊണ്ട് വിഷമിപ്പിക്കുമായിരുന്നു, പക്ഷേ റിഫാഇ തങ്ങൾ മിണ്ടില്ലായിരുന്നു. ശിഷ്യന്മാർ ചോദിച്ചു, അത്രേ ഭാര്യയല്ലേ, തിരിച്ചു പറഞ്ഞുകൂടെ, മറുത്ത് എന്തെങ്കിലും മറുപടി പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചപ്പോൾ റിഫാഇ തങ്ങൾ പറഞ്ഞ മറുപടി, ഞാൻ അവൾക്ക് അതേപോലെ അതേ നാണയത്തിൽ മറുപടി കൊടുക്കാൻ തുടങ്ങിയാൽ എന്റെ ആത്മീയമായ പദവി ഡൗൺ ആയി പോകും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്. ഇതൊക്കെ വലിയ മെസ്സേജാണ്. നമ്മൾ ദിക്ർ ചൊല്ലുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, എല്ലാം നമുക്കുണ്ട്, പക്ഷേ പിശാചിന്റെ കെണിവലയിൽ നമ്മൾ പെട്ടുപോവുകയാണ്. നമ്മൾ പലരെയും കുറ്റം പറയാൻ നിർബന്ധിതരായിട്ട് അതിൽ പെട്ടുപോവുകയാണ്. അങ്ങനെ നമ്മുടെ ഇബാദത്തിന്റെ ചൈതന്യം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് എത്തേണ്ടടത്ത് എത്താൻ നമുക്ക് കഴിയുന്നില്ല, ആത്മീയമായിട്ട് നമുക്ക് ഉയരാൻ സാധിക്കുന്നില്ല. സാധുക്കളാണ് നമ്മൾ, അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ഇസ്തിഗ്ഫാർ വല്ലാതെ നമ്മൾ വർദ്ധിപ്പിക്കണം. ഇസ്തിഗ്ഫാർ നമ്മുടെ നാവിന്റെ സ്ഖലിതങ്ങളെ പൊറുപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ്. എന്തെങ്കിലും നാവിൽ വന്നു പോയാൽ ഐ യഖൂല അസ്തഗ്ഫിറുല്ലാഹ്,
ഉടനെ ഇസ്തിഗ്ഫാർ പറയണമെന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചുകൊണ്ട് നമുക്കൊരു ആത്മീയമായ ഒരു ജീവിതം, എന്നിട്ട് നല്ല റാഹത്തുള്ള മരണം, എന്നിട്ട് സ്വാലിഹീങ്ങളോട് കൂടെ അല്ലാഹുവിന്റെ ലിഖാ കണ്ടുകൊണ്ട് സ്വർഗത്തിൽ കഴിയാനുള്ള ഭാഗ്യം, അതിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്.